ആഡിസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തോന്നട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ EV വണ്ടിയും കൊണ്ട് ഒന്ന് പൊന്മുടി പോവുകയാണ്. റേഞ്ച് ഇപ്പോൾ കുറവാണ്, കാരണം റേഞ്ചൊന്നുമല്ല, ചാർജ് ഇല്ല. അപ്പം ചാർജ് വീട്ടിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇത് ടാറ്റയുടെ തന്നെ അവർ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത 7 kW ചാർജർ. നോക്കാം ചാർജ് എത്ര ആയെന്ന്. ഇപ്പം ചാവില്ലാത്തതുകൊണ്ടാണ് ഇവിടെ നെയ്യോ ഓൺ അടിക്കുന്നത്. ഇപ്പം എന്താണ്ട് 26% ആയിട്ടുള്ളൂ, 105 കിലോമീറ്റർ. ഇത് പോരാ, നമുക്കൊരു 100-500 രൂപയ്ക്കും കൂടെ നമുക്ക് പുറത്തുനിന്ന് ചാർജ് ചെയ്തിട്ട് നമുക്ക് നേരെ പൊന്മുടിയിലേക്ക് വിടാം. എന്നിട്ട് ഇതിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇടയ്ക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഇലക്ട്രിക് വണ്ടിയും കൊണ്ട് പൊന്മുടിയൊന്നും പോകാൻ പറ്റില്ല എന്ന്. ഇന്നലെ ഞാനൊരു റോസ്മല ട്രിപ്പ് പോയായിരുന്നു. റോസ്മലല്ല, തെന്മല കാര്യങ്ങളെല്ലാം പോയി ഫുൾ ചാർജ് ചെയ്തിട്ട് നല്ല റേഞ്ചാണ് കിട്ടിയത്. ഏതാണ്ട് 585 റേഞ്ച് കിട്ടി. ഞാൻ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കാണിക്കാം. നമുക്ക് അത്രയും ഓഫ് റോഡ് റോസ്മല പോയവർക്കറിയാം. ആ ഓഫ് റോഡും ആ ഹില്ലും എല്ലാം കയറിയിട്ട് നമുക്ക് റീജനറേഷൻ എല്ലാം നല്ല രീതിയിൽ വർക്കായ ഒരു സമയം കൂടിയാണ് വണ്ടി എടുത്തിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു 500 രൂപയ്ക്കും കൂടെ ചാർജ് ചെയ്യുന്നുള്ളൂ. അത് ചെയ്തിട്ട് എത്ര പെർസെൻറ്റേജിൽ നമുക്ക് പോയിട്ട് വരാൻ പറ്റും, റേഞ്ച് എങ്ങനെയാണെന്ന് നോക്കാം. വണ്ടി ഇപ്പോൾ ഏതാണ്ട് നമുക്ക് 6000 കഴിഞ്ഞു കേട്ടോ. ഇതുവരെ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് വണ്ടിക്ക് ഇതുവരെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമല്ല. റേഞ്ചിൻ്റെ കാര്യത്തിലായാലും പേടിക്കാനായിട്ട് എവിടെയും വിശ്വസിച്ച് കൊണ്ടുപോകാൻ വഴിയിൽ ആക്കത്തില്ല. നല്ല റേഞ്ച് തരുന്നുണ്ട്. ഒറ്റ ഇതിലൊക്കെ നമുക്ക് ഏതാണ്ട് 420 ആ റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ നോക്കി കണ്ട് ഓടിച്ചാൽ 440 വരെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം റാഷ് ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 350 അത് ഫിക്സഡാണ്. എങ്ങനെയൊക്കെ തലകുത്തി ഓടിച്ചാലും 350 കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അതിൽ കൂടുതൽ കിട്ടുന്നതൊക്കെ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ചാർജ് ചെയ്തിട്ട് ബാക്കി കാണാം. ഇതിപ്പോൾ നമ്മുടെ ചാർജിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. 25% നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുള്ള ചാർജിങ്. 400 രൂപയ്ക്കാണ് നമ്മൾ റീചാർജ് ചെയ്തത്. അത് തീരുമ്പോൾ ഓട്ടോമാറ്റിക് ഇത് കട്ടാവും. പിന്നെ ഓട്ടോമാറ്റിക് കട്ടാവുന്നത് എങ്ങനെയൊക്കെയെന്ന് വെച്ചാൽ, ഒന്ന് കാശ് തീരുമ്പോൾ കട്ടാവും, പിന്നെ ഇല്ലെങ്കിൽ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നാലും ഇത് സ്റ്റോപ്പാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ എറർ ഉണ്ടെങ്കിലും ഇതേപോലെ കട്ടായി പോകും. ഫാസ്റ്റ് ചാർജിങ് ആണ് അവിടെ. നമ്മളിപ്പോൾ എപ്പോഴും ചെയ്യുന്നത് 60 വാട്ടിൻ്റെയാണ്, 60 kW ചാർജ്. അപ്പോൾ എന്തായാലും ഏതാണ്ട് ഒരു 40 മിനിറ്റ്സോളം നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും. 400 രൂപ തീരണമെങ്കിൽ ഒരു 40 മിനിറ്റ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷം നോക്കാം. നമ്മളിപ്പോൾ ചെയ്യുന്ന സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പേരുക്കട മാർവൽ പെയിൻറ്റ്സ്, അവിടെയാണ് തൊട്ടടുത്തുള്ള സ്റ്റേഷൻ. നമുക്ക് ഇല്ലെങ്കിൽ പിന്നെ ഇനി അടുത്ത് നമുക്ക് പോകേണ്ടത് ലുലു മള്ളിലോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഉണ്ട്, ലുലുലും ഉണ്ട്. അതിനെത്തുന്നതിന് മുന്നേ നമ്മുടെ ചാർജ് മോഡ് അവരുടെയാണ്. അത് കുറച്ചുകൂടെ റേറ്റ് കുറവാണ്. പിന്നെ നമുക്ക് അത്രയും ദൂരം പോകണ്ട, അടുത്തുള്ളത് ഇതാണ്. പിന്നെ അവിടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം, കഴിഞ്ഞിട്ട് ബാക്കി വിശേഷമാണ്. ഓൾറെഡി ഒരു വണ്ടി നമ്മൾ ഇവിടെ ചാർജ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഒരെണ്ണം ക്യൂവിലാണ്. 2 ടിഗോർ തന്നെയാണ് കേട്ടോ നമ്മുടെ വണ്ടി ഇവിടെ ചാർജ് ചെയ്യാം. നമുക്ക് ഫോണിൽ തന്നെ ഇങ്ങനെ അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ 2.75 kW ഇപ്പോൾ വണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് ചാർജ് ചെയ്യാൻ വേണ്ടി. 30%, അതായത് 5%, 5 മിനിറ്റ് കൊണ്ട്. അതായത് കണക്ക് വെച്ച് ഓരോ പെർസെൻറ്റേജും ഓരോ മിനിറ്റിനും ഓരോ പെർസെൻറ്റേജ് വെച്ച് കയറും. എന്തായാലും ഒരു 2:21 3 മണിക്കകത്ത് നമുക്ക് നമ്മുടെ കാശ് തീരും. അപ്പം നമുക്ക് പൊന്മുടി പോയിട്ട് വരാനുള്ള റേഞ്ചൊക്കെ സുഖമായിട്ട് കിട്ടും. കാരണം ഹൈ റേഞ്ചൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല റേഞ്ച് കിട്ടും. കാരണം ഇന്നലെ നമ്മൾ ഫുൾ ചാർജിൽ തെന്മല റോസ്മല എല്ലാം പോയി. അപ്പോഴൊക്കെ നല്ല റേഞ്ചായിരുന്നു. ആ ഒരു വിശ്വാസത്തിനാണ് പോകണം. ഈ രൂപയ്ക്കുള്ള ചാർജ് മതി നമുക്ക് പോയിട്ട് വരാം. എന്തായാലും പോയി നോക്കാം. വഴിയിൽ കിടക്കുമോ? വഴിയിൽ എന്തായാലും കിടക്കാൻ പോകുന്നില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും നോക്കട്ടെ, ചാർജ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. Normal cooling mode on.
ഇപ്പം നമ്മൾ 32 കിലോമീറ്റർ ഓടി. ഇനി ബാലൻസ് 145 റേഞ്ച് കാണിക്കുന്നത്. 41% ആയി. ഇനി ഒരു 18 കിലോമീറ്ററും കൂടെയാണ് പൊന്മുടി. Economy drive mode activated. അപ്പം 27% നമ്മളെ പൊന്മുടി എത്തി.
ബാലൻസ്. അപ്പം ഇനി ബാലൻസ് ഇനി എത്ര കിലോമീറ്റർ ഓടും? 89 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി തിരിച്ചിറങ്ങുമ്പോൾ റീജനറേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ പൊന്മുടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് 23%. നമുക്കിങ്ങനെ താഴെ എത്തുമ്പോൾ റേഞ്ച് എത്ര ഉണ്ടാവും എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പൊന്മുടിയിൽ പോയിട്ട് വന്നിട്ട് നമ്മുടെ റേഞ്ചിൻ്റെ ഇതുണ്ടോ 96, 19% ബാലൻസ് ഉണ്ട്. നമ്മൾ 25-ലാണ് നമ്മൾ ചാർജ് ചെയ്യാൻ ഇട്ടത്, 50-ലാക്കി 25%. അതിൽ നമുക്കായത് 400 രൂപയ്ക്കാണ് ചാർജ് ചെയ്യാൻ ഇട്ടത്. പക്ഷേ നമ്മൾ അത്രയും ചെയ്തില്ല. ബാലൻസ് ഒരു 80 റുപ്പീസ് അക്കൗണ്ടിലുണ്ട്. അപ്പം നമുക്ക് 320 രൂപയ്ക്കാണ് നമുക്ക് ചാർജ് ചെയ്യേണ്ടി വന്നത് 120 കിലോമീറ്ററോടെ. അപ്പം ഈസി ആയിട്ട് 25%-ൽ നമ്മൾ പോയിട്ട് വന്നു പൊന്മുടി. അത്യാവശ്യം നല്ല കിടിലം ഡ്രൈവായിരുന്നു. 22 ഹെയർ പിൻ ബെൻഡൊക്കെ നമ്മൾ കയറി. വണ്ടി വേറെ പവറിൻ്റെ കാര്യത്തിലോ വേറെ ഒന്നിനും വേറെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. റേഞ്ച് ആൻസൈറ്റിയും ഇല്ലായിരുന്നു. കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ യെസ്റ്റർഡേ വേറെ ട്രിപ്പ് പോയതുകൊണ്ട് അറിയാൻ പറ്റി നല്ല റേഞ്ച് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആ റേഞ്ചിൽ തന്നെ പോയിട്ട് വരാമെന്നും ഉറപ്പുണ്ടായിരുന്നു. അതാണ് അത്രയൊക്കെ ചെയ്തുള്ളൂ. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷം അറിയണം താല്പര്യമുള്ളവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ വണ്ടിയുടെ ഫുൾ റിവ്യൂ ഞാൻ നല്ല രീതിയിലിടാം.